അപ്പുറത്തിന് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ptech-Tubeലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണിത്. കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇതേപോലെ ഒരു ഗൺ ഉണ്ടാക്കണം എന്നുള്ളത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ PUBG ഗെയിമൊക്കെ കളിക്കുന്നവർക്ക് ഏറ്റവും പോപ്പുലർ ആയിട്ട് അറിയാവുന്ന ഒരു ഗണ്ണാണ് Kar98. ആ ഒരു മോഡലിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പിയർ ഗൺ അഥവാ ഫിഷിംഗ് ഗണ്ണാണ്. ഇത് ഫിഷിങ്ങിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗണ്ണ്, ഇത് മറ്റൊന്നിനും ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഇത് ഫിഷിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അല്ലാതെ തമാശയ്ക്ക് വേണ്ടി ആരും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ആരും ഇത് ഉണ്ടാക്കി നോക്കണ്ട. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ തോക്കൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന ഈ കറങ്ങി കളിക്കുന്ന ഈ ഭാഗമാണ് ഇതിന്റെ റോളർ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ഈ റബ്ബർ വലിച്ചിട്ട് നമ്മൾ ഹുക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഈ കാണുന്ന കാജ് വലിക്കുമ്പോഴാണ് അമ്പ് റിലീസായി ഇത് പ്രവർത്തിക്കുന്നത്. ഈ കാണുന്നത് നമ്മൾ അലുമിനിയം പ്ലേറ്റ് കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തതാണ്. പിന്നെ നമ്മുടെ റോളറും കാഞ്ചും ഇതിൽ ഉറപ്പിച്ചിട്ടുള്ളത് ആണി വെച്ചിട്ടാണ്. ആണ് നമ്മൾ മുറിച്ച് ഗ്രൈൻഡ് ചെയ്യണം ബാക്കി ഈ കാണുന്ന ഭാഗം. പിന്നെ നമ്മുടെ കാഞ്ചിയിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള തോക്ക് മാത്രം ഇങ്ങനെ കാണിച്ചു തരുവാണ്. ഇതിന്റെ മേക്കിംഗ് വീഡിയോ അല്ല ഇത്. മേക്കിംഗ് വീഡിയോ പുറകെ വരുന്നതായിരിക്കും. കാരണം അത് ഒരുപാട് ലെങ്തിയാണ്. അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ഇതിന് ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ റബ്ബറിൽ കെട്ടിയിട്ടുള്ള കമ്പി വലിച്ച് ഇവിടെ ഹുക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള അമ്പ് ഇതാണ്. ഇതിന്റെ അറ്റമൊക്കെ വളരെ ഷാർപ്പാണ്. അമ്പ് വെക്കാനുള്ള സ്ഥലമൊക്കെ ഇതിൽ കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം നമ്മുടെ അമ്പ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. കാരണം അമ്പ് എങ്ങോട്ടും മൂവ് ആകാതിരിക്കാനാണ്. ഫിറ്റായി ഇരുന്നോളും. പിന്നെ ഈ കാണുന്ന മരമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന രൂപത്തിലാക്കി എടുത്തിട്ടുള്ളത്. ഇതിൽ മൊത്തം ആണിയായിരുന്നു. ഒരു പഴയൊരു മരക്കഷ്ണം എടുത്തിട്ടാണ് ചെയ്തത്. പുതിയതിൽ പരീക്ഷിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഈ ഒരു മരമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന രീതിയിൽ ആക്കി എടുത്തിട്ടുള്ളത്. ഈ ഗൺ അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഈ ഒരു പെയിന്റിന്റെ ടിന്ന് അത് തുളച്ചപ്പുറം കയറിയിട്ടുണ്ട്. ഇപ്പൊ നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ പുഴയൊക്കെ കലങ്ങി നല്ല ഒഴുക്കൊക്കെയാണ്. അതുകൊണ്ട് ഇത് വെച്ചുള്ള ഫിഷിംഗ് വീഡിയോസ് ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പിന്നീട് തീർച്ചയായും അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്, ട്രൈ ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിന്റെ റേഞ്ച് എത്രയുണ്ടെന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് എത്ര ദൂരത്തേക്ക് പോകുന്നു നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ദൂരത്തേക്ക് പോകുന്നുണ്ട്. ഒരു 8-9 മീറ്റർ ഇത് കൂളായിട്ട് പോകും. ഇനിയും ഇതിന്റെ റബ്ബറിന്റെ എണ്ണം കൂട്ടുക അല്ലെങ്കിൽ റബ്ബറിന്റെ നീളം കുറച്ചൊക്കെ ചെയ്താൽ നല്ല പവറും കൂടും, അതേപോലെ റേഞ്ചും കൂടുന്നതായിരിക്കും. ഇത് കുറെ പ്രാവശ്യം കല്ലിനൊക്കെ കൊണ്ട് ഇതിന് മോനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് തെങ്ങിന് കയറിയപ്പോൾ ഇത് പറിച്ചെടുക്കാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ അതിന്റെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കുറെ നമ്മൾ മാറ്റി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പോലെ നമ്മുടെ റബ്ബർ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കെട്ടിയതൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. നമ്മളിവിടെ റെസിസ്റ്റന്റ് ബാൻഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അത് നമ്മൾ കെട്ടുമ്പോൾ ഇതേപോലെ ശ്രദ്ധിച്ച് കെട്ടിയ കമ്പിയുടെ സ്ഥലത്ത് ട്യൂബിന്റെ പീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായി നിൽക്കുന്നുണ്ട്, ഡ്യൂറേഷൻ കിട്ടും. പിന്നെ ഇതിന്റെ മുൻഭാഗത്ത് നിന്നും കുറച്ച് സെന്റിമീറ്റർ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ ട്യൂബ് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ ഇത് നിലത്ത് കുത്തിപ്പിടിച്ചതിന് ശേഷം ഇങ്ങനെ വലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നേരത്തെ നല്ല നീളം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ കമ്പിയിൽ ചവിട്ടി പിടിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ
സിമ്പിൾ ആയിട്ട് നമുക്കിത് വലിച്ചു വെക്കാൻ പറ്റും.